ഞാൻ പറഞ്ഞല്ലേ വിജയുടെ ഇഷ്ടം പോലെ ചെയ്തോളാൻ. പിന്നെ ഇതിന് ഒരു തർക്കം ഒന്ന് മാറി തന്നെ എനിക്ക് അകത്തോട്ട് കയറായിരുന്നു. ഓ പൊക്ക പൊക്ക, നിങ്ങൾ കേറുവാ. വേണ്ട ഏട്ടാ, ചേച്ചിക്ക് ഇഷ്ടമില്ലാതെ ഞങ്ങൾ കേറുന്നില്ല. പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നേ? ചേച്ചി രണ്ടു കൈ നീട്ടി സ്വീകരിക്കുന്നു വിചാരിച്ചോ? എടോ, കേറി വരാൻ പറഞ്ഞാ വരണം, ക്ഷമ പരീക്ഷിക്കരുത്. വാ. നിങ്ങക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിയില്ലോ അല്ലേ? ആ ഇനി പോയി കളിക്ക്. ഇനി പറ, എന്താണ് ആഗമനോദ്ദേശം? ഒന്നുമില്ല, വെറുതെ വന്നേ ഉള്ളൂ. രത്നമ്മേ, സംസാരിച്ചാ തീരാത്ത പ്രശ്നം എന്താ ഉള്ളത്? എന്താ വിളിച്ചേ? നീ ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറയാനുണ്ട്. എന്താ? നീ ഇങ്ങോട്ട് ഇരുന്നേ. കാര്യം എന്താന്ന് പറ. ഇരുന്ന് സംസാരിക്കണം. പറഞ്ഞാ മതി, ഞാൻ കേട്ടോളാം. നിനക്ക് ഇവരോടല്ലേ വിരോധമുള്ളൂ? എന്നോട് വിരോധമൊന്നുമില്ലല്ലോ. ഇരിക്കേ. ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം ഒന്നും കൂടെ ചോദിക്കാം. എന്തെങ്കിലും ഒന്ന് മനസ്സിൽ കാണാതെ നിങ്ങൾ ഇങ്ങോട്ട് വരില്ലല്ലോ. എന്നെ എന്തായാലും ഇനി തറവാട്ടി കേറ്റില്ല. എന്നോടുള്ള ബന്ധവും അറുത്തു മുറിച്ചു. അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് വേണ്ടി നീക്കി വെച്ചിരുന്ന ഓഹരി കൂടി മുറിച്ചു തന്നേക്ക്. നീ ഓഹരി ചോദിക്കാൻ വന്നതാ? ഇവിടെ അല്ല ചോദിക്കേണ്ടതെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് നേരിട്ട് ചെന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. വഴക്കിനും വക്കാണത്തിനും ഒന്നും വയ്യ. ചന്ദ്രേട്ടനുമായിട്ട് ചേട്ടനൊന്ന് സംസാരിക്കണം. നിനക്ക് ഓഹരി വേണോ അല്ലേ? ഓഹരി ചോദിക്കാൻ നിനക്ക് എന്ത് അർഹതയടി ഉള്ളത്? ചേച്ചിക്കുള്ള അത്രയും തന്നെ അർഹത എനിക്കും ഉണ്ട്. എല്ലാം അറുത്തു മുറിച്ചെങ്കിൽ പിന്നെന്തിനാ എന്റെ ഓഹരി മാത്രം കൈവശം വെച്ചോണ്ടിരിക്കുന്നേ? എന്നെ കൊള്ളൂല, എന്റെ പേരിലുള്ള വസ്തുവക കൊള്ളാം. അതെവിടുത്തെ ന്യായവാ? മാനം മര്യാദയ്ക്ക് അച്ചടക്കത്തി കുടുംബത്തിൽ ജീവിക്കുന്നവർക്കാ ഓഹരിയുടെ അവകാശം. താന്തോന്നികൾക്കല്ല. മാനം മര്യാദയ്ക്ക് തന്നെയാ ജീവിച്ചോണ്ടിരുന്നേ. എനിക്ക് വയസ്സെത്രയെന്ന് ചേച്ചിക്കറിയോ? ചേച്ചി എന്താ മിണ്ടാത്തെ? 28 കഴിഞ്ഞു. വീട്ടിൽ ആർക്കും ഒരു ഉത്സാഹം ഇല്ലായിരുന്നല്ലോ എന്റെ കാര്യത്തില്. ഏതെങ്കിലും ബ്രോക്കർമാരും വല്ലപ്പോഴും ഒരു കല്യാണാലോചന കൊണ്ടുവരും. എന്തെങ്കിലും കാരണം പറഞ്ഞ് ചന്ദ്രേട്ടൻ അത് ഒഴിവാക്കും. കല്യാണം നടത്തണമെങ്കിൽ കയ്യിൽ പൈസ വേണം. ചന്ദ്രേട്ടന്റെ കയ്യിൽ അതില്ല. പിന്നൊരു മാർഗം ഭൂമി വിൽക്കാന്നുള്ളതാ. ചന്ദ്രേട്ടനത് ആലോചിക്കാൻ കൂടി വയ്യ. ഒന്നും നഷ്ടപ്പെടരുത്, എല്ലാം കൈവശം വെച്ചോണ്ടിരിക്കണം. അങ്ങനെയാ ചേട്ടാ എന്റെ കല്യാണം നീണ്ടു നീണ്ടു പോയത്. ഇവൾ ഈ പറഞ്ഞത് ന്യായമല്ലേ രത്നമ്മേ? നിനക്ക് എന്തെങ്കിലും ഒരു മറുപടി പറയാനുണ്ടോ? ചന്ദ്രേട്ടൻ അത് എപ്പോഴെങ്കിലും നടത്തി തരുമായിരുന്നു. എപ്പോഴെങ്കിലും നടത്തിയാ മതിയോടി? ഇവളുടെ ചെറുപ്പകാലത്ത് നടത്തണ്ടേ? 28-ലും 30-ലും 32-ലും ഒക്കെ കല്യാണങ്ങൾ നടക്കുന്നുണ്ട്. അതൊന്നും ഇന്നത്തെ കാലത്ത് അത്ര കൂടിയ പ്രായമൊന്നും അല്ല. ഇതൊക്കെ വെറും മുടന്തൻ ന്യായങ്ങളെ രത്നമ്മേ. ഇവര് തമ്മിൽ കല്യാണം കഴിച്ചതിന്റെ പേരില് ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് ഇവർക്ക് എന്തെങ്കിലും ശിക്ഷ കിട്ടാൻ വകുപ്പുണ്ടോ? ആ എനിക്കറിയില്ല.
എന്നാ എനിക്കറിയാം. ഒരു വകുപ്പുമില്ല. നല്ല ഒന്നാന്തരം ഇന്ത്യൻ പൗരന്മാരാ ഇവര് രണ്ടുപേരും. ഇപ്പോഴും ഇവരെ ഇന്ത്യൻ പീനൽ കോഡ് ശിക്ഷിക്കുന്നില്ലെങ്കിൽ ഒരുത്തനും ശിക്ഷിക്കാനുള്ള അവകാശമില്ല. ഐ പി സിയേക്കാൾ കൂടിയ നീതി നിയമവും ഒരു മതത്തിനും ഒരു ജാതിക്കും ഒരു ഇന്ത്യൻ പൗരനും ബാധകമല്ല. ആകരുത്. നിങ്ങൾ വാ, ചായ കുടിക്കാം. ചായ എടുക്കുക.